everyone, Assalamualaikum. Once again, welcome back to my channel. ഇന്ന് ഞാൻ കുക്കർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ഇതിനു വേണ്ടിയിട്ട് ഞാൻ 1.5 കിലോൻ്റെ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. നന്നായി മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കനിലേക്ക് വരഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലായിടത്തും വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ടെടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ടെടുത്താൽ മതി. ഇനി ഇത് മിക്സ് ചെയ്യുന്നത് വെളിച്ചെണ്ണ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. വെള്ളം ചേർക്കുന്നില്ല, വെളിച്ചെണ്ണ വെച്ച് തന്നെ മിക്സ് ചെയ്യുന്നതാണ്. പിന്നെ ഈ മസാല മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കസൂരിമെത്തി ഇട്ടുകൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വിനീഗർ കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. മസാല ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായി തേച്ച് കൊടുക്കുക. മസാല നന്നായി തേച്ച് കൊടുത്തതിന് ശേഷം 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചെടുക്കുന്നുണ്ട്. കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം, എന്നാലേ മസാല നന്നായി പിടിക്കും. ഇനി ഇത് റെഡിയാക്കാനുള്ള കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ 5 ലിറ്ററിൻ്റെ കുക്കറാണ് 1.5 കിലോ ചിക്കൻ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ കുക്കർ എടുക്കുന്ന സമയത്ത് അതിൻ്റെ വിസിലും റിങ്ങും മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഒരു ലെയർ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് കവർ ചെയ്യുന്ന രീതിയിൽ വാഴയില വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കുക്കർ ഒരു 10 മിനിറ്റ് അടുപ്പിൽ വെച്ച് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക.
പ്രീ ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വെച്ച വാഴയിലൊക്കെ വാടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു ലെയർ വാഴയില വെച്ച് കൊടുക്കുക. ഇനി ചിക്കൻ കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ചിക്കൻ്റെ കാലൊക്കെ കെട്ടി വെച്ചിട്ട് വേണം വെച്ച് കൊടുക്കാൻ. സൈഡൊന്നും മുട്ടാത്ത രീതിയിൽ വേണം വെക്കാൻ. സൈഡ് മുട്ടിയെങ്കിൽ ചിക്കൻ കരിഞ്ഞു പോകും. എന്നിട്ട് ഈ ചിക്കൻ അടച്ച് വെച്ച് 45 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കുക്കർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് ഇത് വെന്തിനോ നോക്കാം. നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള കുക്കർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാലിൻ്റെ കെട്ടൊക്കെ ഒന്ന് അയച്ചു മാറ്റാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.